ഗൂഗിളിലെ എച്ച് എസ് കേപ്പ് വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ട് അതിൽ യൂസർ നെയിം, പാസ്വേഡ്, ഡിസ്ട്രിക്റ്റ് എന്നിവ കാനഡയിൽ ലോഗിൻ എസ് ഡബ്ല്യു എസ് വഴി ഓപ്പൺ ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഗ്രീൻ കളറിൽ കൺഗ്രാജുലേഷൻ യു ഹാവ് ഗോട്ട് അലോട്ട്മെൻറ്റ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചിട്ടുണ്ട്. അതിനിടയിൽ തന്നെ ഏത് സ്കൂളിലാണെന്നും ഏത് കോഴ്സിനാണെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. അതേസമയത്ത് തന്നെ അവിടെ നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസ് കാണാം. അതിൽ വ്യൂ യുവർ റാങ്ക് ഡീറ്റെയിൽസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. വ്യൂ യുവർ റാങ്ക് ഡീറ്റെയിൽസ്, വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ. അപ്പോൾ അതിൽ വ്യൂ യുവർ റാങ്ക് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുത്ത ഓപ്ഷൻസുകളിൽ നിങ്ങളുടെ റാങ്ക് എത്രയാണെന്നും ആ സ്കൂളിൽ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവസാനം കയറിയ കുട്ടിയുടെ റാങ്ക് എത്രയാണെന്നും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. ഈ ഒരു റാങ്ക് ലിസ്റ്റ് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് ഇനി ഏത് അലോട്ട്മെൻറ്റിലാണ് കിട്ടുക എന്ന് നമുക്ക് മനസ്സിലാവുക. വലിയൊരു ഡിഫറൻസ് ഇല്ലായെങ്കിൽ നിങ്ങൾക്ക് തൊട്ടടുത്ത അലോട്ട്മെൻറ്റിൽ തന്നെ കിട്ടുകയും ഒരല്പം ഡിഫറൻസ് മാത്രമേ ഉള്ളൂവെങ്കിൽ സെക്കൻഡിലോ തേർഡിലോ ആയിട്ട് കിട്ടുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ വല്ലാത്ത അന്തരമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സപ്ലിമെൻ്ററിയിൽ മാത്രമേ നമുക്ക് ഒരു സീറ്റ് ലഭിക്കുകയുള്ളൂ എന്നാണ് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇഷ്ടപ്പെടുന്ന കോഴ്സുകളും ഇഷ്ടപ്പെടുന്ന സ്കൂളുകളും മാത്രം കൊടുത്ത കുട്ടികളിൽ ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. വിചാരിച്ച ഓപ്ഷൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഭയപ്പെടുകയോ ആശങ്കപ്പെടുകയോ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളെ വിചാരിച്ച സ്കൂൾ കിട്ടണമെങ്കിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരെ നിങ്ങൾ കാത്തു നിൽക്കേണ്ടി വരും. ആ ക്ഷമയാണ് നിങ്ങൾക്ക് വേണ്ടത്. ജസ്റ്റ് നിങ്ങൾ എച്ച് എസ് ക്യാപ്പിൽ കയറിയിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ എസ് ഡബ്ല്യു എസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ യൂസർ നെയിമും പാസ്വേഡും അതുപോലെ തന്നെ നിങ്ങൾ ഡിസ്ട്രിക്റ്റും കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇപ്പോഴൊക്കെ സൈറ്റ് നന്നായിട്ട് ഹാങ് ആയതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. കൃത്യമായിട്ട് നിങ്ങൾ അതിൽ കയറിയതിന് ശേഷം, സോറി യു ഹാവ് എ നോ അലോട്ട്മെൻറ്റോ അല്ലെങ്കിൽ കൺഗ്രാജുലേഷൻ ആണെങ്കിലും ശരി, നിങ്ങൾക്ക് സീറ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും വ്യൂ യുവർ റാങ്ക് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നോക്കുക. അതേസമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, അലോട്ട്മെൻറ്റ് ലെറ്റർ, വ്യൂ യുവർ അലോട്ട്മെൻറ്റ് ലെറ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു PDF ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ PDF നിങ്ങൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് സ്കൂളിൽ കിട്ടിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിലുണ്ടാകും. ആ ഒരു PDF നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടാണ് സ്കൂളിലേക്ക് ചെല്ലേണ്ടത്. അത് പ്രിൻ്റ് ഔട്ട് എടുക്കണമെന്നില്ല, ആ PDF കയ്യിൽ കരുതിയാൽ മതി. ആ സ്കൂളിൽ തന്നെ ഹെൽപ്പ് ഡെസ്ക് വഴി നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കുവാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരിക്കും. പിന്നെ HSC ഏത് സമയത്താണ് എന്നൊന്നും ചില ആൾക്കാർ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ഓഗസ്റ്റ് 5-ാം തീയതിയുടെയും ഓഗസ്റ്റ് 10-ാം തീയതിയുടെയും ഉള്ളിലായിട്ട് നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും സ്കൂളിനെ സമീപിക്കാമെങ്കിലും നിങ്ങൾ അലോട്ട് ചെയ്ത സമയം എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആ സമയത്ത് തന്നെ എത്താൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, ഇത് വെറും ഒരു അലോട്ട്മെൻറ്റിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് മാത്രമാണ്. ഇനിയും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും വരാനുണ്ട്. അതിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ നിൽക്കുക. ഇനി അഥവാ അതിൽ ലഭിച്ചിട്ടില്ലെങ്കിലും സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ കിട്ടുമെന്നുള്ളൊരു ഉറപ്പ് എല്ലാവരും മനസ്സിലാക്കണം. കാര്യം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടാത്തവർക്കുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.